हाई आल वेलकम टू माय यूट्यूब चैनल एल्लावर्क्कुम मैंसी टेक यूट्यूब चैनल स्वागत नम्बर इलेक्ट्रिकल क्वेश्चन बैंक सीरीज 40 अब सीरीज 39 वे कावर का ओके नम्बर असिस्टेंट इलेक्ट्रिकल इंस्पेक्टर असिस्टेंट इंजीनियर सब इंजीनियर अब पंप ऑपरेटर अब आईटी लेवल इलेक्ट्रीशियन एक्साम्स यूसफुल नाम ऑनलाइन कोचिंग ओके अब इंटरेस्ट नंबर कॉन्टैक्ट अब ना सब इंजीनियर बैच नोंगे ओके सो इंटरेस्ट कॉन्टैक्ट ओके नम्बर अण अकाडमी डेली नमुक 3 hours लाइव क्वेश्चन पेपर डिस्कशन ओके नम्बर टॉपिक वाइज एमसीक्यू डिस्कशन स्टार्ट ओके नमें जूल फस्ट ना मेषरमेंट्स एंड इंस्ट्रुमेंटेशन टॉपिक वाइज एमसीक्यू एक्साम सो एल जॉइन आवा या लिंक या डिस्क्रिप्शन ओके नम्बर अण अकाडमी नॉन टेक्निकल बैच कोर्स डीटेल्स नोक 13 June स्टार्ट बैचान जेदाव 100 को फोर LDC मेन एक्साम बैच 3 न्यू सिलबस प्रकार क्लास टॉप एजुकेटर्स क्लास ओके इंट्रस्ट आये रेफरल कोड यूस सिनु आंसी रेफरल कोड यूस 10% डिस्काउंट कौके अड़ोर बैचा दौत्ये 70 को फोर सेकेंडरी असिस्टेंट अलग डिग्री लेवल एक्साम 1 July 2021 स्टार्ट बैचा ओके टॉप एजुकेटर्स क्लास अब HSA सोशल साइंस 23 June स्टार्ट बैचा रु सा क्लास ओके कंप्लीट कोर्स कवरअप माय रेफरल कोड यूस 10% ऑफ क अब नमुकूरते बैचस जेदाव 17 June स्टार्ट बैच अल दिशा 120 बैच 2 June स्टार्ट बैच रिंग बैचस अब टेस्ट सीरीस इपड़ोर टेस्टस मंडे टू साटर्डे 8 PM 20 minutes 20 questions बेस्ड ऑन ओल सब्जेक्ट्स ऑफ LDC एंड LGS मेन एक्साम अब फ्री चैंपियनशिप टेस्ट फॉर डिग्री लेवल सेक्रेटरी असिस्टेंट एक्साम्स ओके अब प्लस फीचर्स कंप्लीट सिलेबस अब अनलिमिटेड PDF नोट्स अब रेगुलर डाउट क्लियर सेशन बाय टॉप एजुकेटर्स ओके अब इपड़ोर ऑफर 6+1 कॉम्बो अलग 12+2 कॉम्बो ओनली फर्स्ट 500 सब्सक्राइबर्स आप्लिकेबल 13 June वे मे ऑफर वैलिडिटी आरु मास सब्सक्रिप्शन और मासम कूड़ी सौजन्य नल्को अब 12 मास सब्सक्रिप्शन रुसम कूड़ी सौजन्य नल्को अब ओरों मंथली फीस ना ए रेफरल कोड सिनु आंसी यूस फीस 10% ऑफ लिखा ओके नम्बर अण अकाडमी अब नमुक नम्बर क्लासोड अब इन नमुक 25 क्वेश्चन्स नमुक नोक फस्ट क्वेश्चन ई ट्रयाक हास् 3 terminals इतना ड्रेन सोर्स गेट आो अब 2 main terminals एंड ए गेट टर्मिनल आो कैथोड एनोड गेट आो नण ऑफ दि अबव इट इस ऑप्शन 2 अब 2 main terminals अब गेट टर्मिनल ट्रयाक अड़ ट्रयाक ईस इक्वलेंट टू 2 ACRs इन पैरलो सीरीसा इन इनवेर्स पैरल आण ऑफ दि अब ऑप्शन 3 इन इनवेर्स पैरल अड़ मूा क्वस्टन JFET ईस ऑलसो कोल्ड डाश ट्रांसीस्ट यूनिपोर् बैपोर् यूनिजेंशन नण ऑफ दि अब JFET ईस ऑलसो कोल्ड यूनिपोर् ट्रांसीस्ट ओके अड़ JFET ईस ए डाश ड्रिवन डिवाइस करंटा वोल्टेजा बोत् करंट आोल्टेज नण ऑफ दि अब इट इस ए वोल्टेज ड्रिवन डिवाइस अब इन क्वस्टनस चोर एक्साम अड़ अंजाव क्वस्टन इन एंड इंडक्शन मोटर नो लोड द स्लिप ईस जनरली लेस दैन 1% आो 1.5 आो 2 आो 4 आो इट इस ऑप्शन ए लेस दैन 1% नो लोड स्लिप ईस जनरली लेस दैन 1% इन इंडक्शन मोटर अड़ आते क्वस्टन इन मीडियम सैज्ड इंडक्शन मोटर्स स्लिप एत्र इट इस 4% ओके मीडियम सैज्ड 4% अड़ ऐसे क्वस्टन इन स्क्विरल केज इंडक्शन मोटर द रोटर स्लोट्स आर यूजली गिवन स्लाइट स्क्यू इन ऑर्डर टू ए स्क्विरल केज इंडक्शन मोटर रोटर स्लोट्स स्क्यू चेवेंट विंडेज लोस कुानो एडी करंट आो अब रेड्यूस अक्युमुलेशन ऑफ डर्ट एंड डस्ट आो अब रेड्यूस मैग्नेटिक हम इट इस ऑप्शन डी टू रेड्यूस मैग्नेटिक हम अड़ एटाते क्वस्टन थर्मल प्रोटक्ष स्विच कैन प्रोटक्ट अगेन्स्ट षॉर्ट सर्क्यूट आो टेम्परेचर आो ओवरलोड आो ओवर वोल्टेज आो इट ऑप्शन सी ओवरलोड आर्क इन सर्क्यूट बिहेव एस आर्क ए बिहेव कपासीटीव रियाक्टेंस आो इंडक्टीव आो अद रेसिस्टीव रेसिस्टेंस इंक्रीसिंग वित् वोल्टेज राइज अक्रॉस दि आर्क आो अब रेसिस्टेंस डिक्रीसिंग वित् वोल्टेज राइज अक्रॉस दि आर्क आो और आर्क इन ए सर्क्यूट बिहेव एस ऑप्शन डी रेसिस्टेंस डिक्रीसिंग वित् वोल्टेज राइज अक्रॉस दि आर्क थर्मल सर्क्यूट ब्रेकर हास् डिलेड ट्रिप एक्शन इंस्टेंटेनियस ट्रिप एक्शन बोथ ऑफ दि अबव नण ऑफ दि अबव इट इस ऑप्शन ए आ डिलेड ट्रिप एक्शन थर्मल सर्क्यूट ब्रेकर हास् ए डिलेड ट्रिप एक्शन अड़ 11th question
The energy radiated by sun on a bright sunny day is approximately. എത്രയായിരിക്കും energy radiated by a sun on a bright sunny day? It is option C, 1 kW/m² ആയിരിക്കും. ഓക്കെ, അടുത്ത 12-ാമത്തെ ക്വസ്റ്റ്യൻ. തോറിയം ബ്രീഡർ റിയാക്ടേഴ്സ് ആർ മോസ്റ്റ് സ്യൂട്ടബിൾ ഫോർ ഇന്ത്യ ബിക്കോസ് ദീസ് ഡെവലപ്പ് മോർ പവർ, ഇറ്റ്സ് ടെക്നോളജി സിമ്പിൾ, ഇറ്റ്സ് അബണ്ടൻസ് ഓഫ് തോറിയം ഡിപ്പോസിറ്റ്സ് ആർ അവൈലബിൾ ഇൻ ഇന്ത്യ, ദേ ക്യാൻ ബി ഈസിലി ഡിസൈൻഡ്. എന്തുകൊണ്ടാണ് അബണ്ടൻസ് ഓഫ് തോറിയം ഡിപ്പോസിറ്റ്സ് ഇന്ത്യയിൽ അവൈലബിൾ ആയതുകൊണ്ടാണ്. അടുത്ത 13-ാമത്തെ ക്വസ്റ്റ്യൻ. ദ ഓവറോൾ എഫിഷ്യൻസി ഓഫ് തെർമൽ പവർ പ്ലാന്റ് ഈസ് ഈക്വൽ ടു റാങ്കാൻ സൈക്കിൾ എഫിഷ്യൻസി ആണോ, കാർനോട്ട് സൈക്കിൾ എഫിഷ്യൻസി ആണോ, റീജനറേറ്റീവ് സൈക്കിൾ എഫിഷ്യൻസി ആണോ, അതോ ബോയിലർ എഫിഷ്യൻസി ഇൻറ്റു ടർബൈൻ എഫിഷ്യൻസി ഇൻറ്റു ജനറേറ്റർ എഫിഷ്യൻസി ആണോ? ഏതാണ് ഓവറോൾ എഫിഷ്യൻസി? ഒരു തെർമൽ പവർ പ്ലാന്റിൻ്റെ ഓവറോൾ എഫിഷ്യൻസി ഈസ് ഈക്വൽ ടു റീജനറേറ്റീവ് സൈക്കിൾ എഫിഷ്യൻസി ആണ്. ഓപ്ഷൻ സി ആണ്, റീജനറേറ്റീവ് സൈക്കിൾ എഫിഷ്യൻസി. അടുത്ത 14-ാമത്തെ ക്വസ്റ്റ്യൻ. റാങ്കൈൻ സൈക്കിൾ എഫിഷ്യൻസി ഓഫ് എ ഗുഡ് സ്റ്റീം പവർ പ്ലാന്റ് മേ ബി ഇൻ ദ റേഞ്ച് ഓഫ് എത്രയാണ്? ഇറ്റ് ഇസ് ഓപ്ഷൻ ബി, 35-45% ആണ് റാങ്കൈൻ സൈക്കിൾ എഫിഷ്യൻസി ഓഫ് എ ഗുഡ് സ്റ്റീം പവർ പ്ലാന്റ്. ദ റാങ്കിൻ സൈക്കിൾ പവർ ഓപ്പറേറ്റിംഗ് ഓൺ ലോ പ്രഷർ ലിമിറ്റ് ഓഫ് P1 and P2 ആണ്. ഇത് P1 and ഹൈ പ്രഷർ ലിമിറ്റ് ഓഫ് P2 ആണ്. ആൻഡ് ആണ് ഓക്കെ, ലിമിറ്റ് ഓഫ് P2 എന്ന് പറയുന്നത്. അതായത് റാങ്കിൻ സൈക്കിളിൽ ഓപ്പറേറ്റിംഗ് ഓൺ ലോ പ്രഷർ ലിമിറ്റ് ഓഫ് P1 അതുപോലെ ഹൈ പ്രഷർ ലിമിറ്റ് ഓഫ് P2 ആണെങ്കിൽ എന്തായിരിക്കും? ഹാസ് ഹയർ ദി റെനൽ എഫിഷ്യൻസി ദാൻ ദ കാർനോട്ട് സൈക്കിൾ ഓപ്പറേറ്റിംഗ് ബിറ്റ്വീൻ സെയിം പ്രഷർ യൂണിറ്റ്സ് ആണോ, അതോ ലോവർ ദി റെനൽ എഫിഷ്യൻസി ആണോ, തെർമൽ എഫിഷ്യൻസി ആണ്. റെനൽ അല്ല, സോറി, തെർമലാണ്. ഇതെന്തോ മിസ്റ്റേക്ക് വന്നതാണ്. തെർമലാണ്, ലോവർ ഹാസ് ഹയർ തെർമലാണ്. ഇത് ചെറിയൊരു മാർക്കിംഗ് വന്നതുപോയതാണ്. റെനലൊന്നും അല്ല, തെർമലാണ്. ഓക്കെ, ഹാസ് ഹയർ ദി തെർമൽ എഫിഷ്യൻസി ദാൻ ദ കാർനോട്ട് സൈക്കിൾ ഓപ്പറേറ്റിംഗ് ബിറ്റ്വീൻ സെയിം പ്രഷർ ലിമിറ്റ്സ്, ഹാസ് ലോവർ തെർമൽ എഫിഷ്യൻസി ആണോ ദാൻ കാർനോട്ട് സൈക്കിൾ ഓപ്പറേറ്റിംഗ് ബിറ്റ്വീൻ സെയിം പ്രഷർ ലിമിറ്റ്, ഹാസ് സെയിം തെർമൽ എഫിഷ്യൻസി ആസ് കാർനോട്ട് സൈക്കിൾ ഓപ്പറേറ്റിംഗ് ബിറ്റ്വീൻ സെയിം പ്രഷർ ലിമിറ്റ്സ് ആണോ, മേ ബി മോർ ഓർ ലെസ് ഡിപ്പെൻഡിങ് അപ്പോൺ ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് P1 and P2. ഏതാണ്? ടെസ്റ്റ് ഓപ്ഷൻ എ ആണ് പറയുന്നത്. റാങ്കൻ സൈക്കിളിംഗ് ഓപ്പറേറ്റിംഗ് ഓൺ ലോ പ്രഷർ ലിമിറ്റ് ഓഫ് P1 ഹൈ പ്രഷർ ലിമിറ്റ് ഓഫ് P2 എന്ന് പറയുന്നത് ഹയർ തെർമൽ എഫിഷ്യൻസി ദാൻ ദി കാർനോട്ട് സൈക്കിൾ ആയിരിക്കും ഓപ്പറേറ്റിംഗ് ബിറ്റ്വീൻ സെയിം പ്രഷർ ലിമിറ്റ്സ്. അടുത്ത റാങ്കൻ എഫിഷ്യൻസി ഓഫ് സ്റ്റീം പവർ പ്ലാന്റ് എന്ന് പറയുന്നത് എന്താണ്? ഇംപ്രൂവ്സ് ഇൻ സമ്മർ ആസ് കമ്പയർഡ് ടു ദാറ്റ് ഇൻ വിൻഡർ, ഇംപ്രൂവ്സ് ഇൻ വിൻഡർ ആസ് കമ്പയർഡ് ടു ദാറ്റ് ഇൻ സമ്മർ, ഈസ് അൺഅഫക്റ്റഡ് ബൈ ക്ലൈമാറ്റിക് കണ്ടീഷൻ, നൺ ഓഫ് ദി അബോവ്. ടെസ്റ്റ് ഓപ്ഷൻ ബി ആണ്, ഇംപ്രൂവ്സ് ഇൻ വിൻഡർ ആസ് കമ്പയർഡ് ടു ദാറ്റ് ഇൻ സമ്മർ. അത് 17-ാമത്തെ ക്വസ്റ്റ്യൻ. ഡൈവേഴ്സിറ്റി ഫാക്ടർ ഹാസ് ഡയറക്റ്റ് എഫക്റ്റ് ഓൺ ഫിക്സഡ് കോസ്റ്റ് ഓഫ് യൂണിറ്റ് ജനറേറ്റർ ആണോ, റണ്ണിംഗ് കോസ്റ്റ് ഓഫ് യൂണിറ്റ് ജനറേറ്റർ ആണോ, ബോത്ത് എ ആൻഡ് ബി ആണോ, അതോ നൈദർ എ ഓർ നോർ ബി ആണോ? ഇറ്റ് ഇസ് ഓപ്ഷൻ എ ആണ്, ഡൈവേഴ്സിറ്റി ഫാക്ടർ ഹാസ് ഡയറക്റ്റ് എഫക്റ്റ് ഓൺ ദി ഫിക്സഡ് കോസ്റ്റ് ഓഫ് യൂണിറ്റ് ജനറേറ്റഡ് ആണ്. അത് 18-ാമത്തെ ക്വസ്റ്റ്യൻ. ഇലക്ട്രിക് ലോക്കോമോട്ടീവ്സ് ഇൻ ഇന്ത്യ ആർ മാനുഫാക്ചർഡ് അറ്റ് എവിടെയാണ്? ജമാൽപൂർ ആണോ, ബാംഗ്ലൂർ ആണോ, ചിത്രഞ്ജൻ ആണോ, ഗോരഖ്പൂർ ആണോ? ഗോരഖ്പൂർ ആണോ? ഇറ്റ് ഇസ് ഓപ്ഷൻ സി ആണ്, ഇലക്ട്രിക് ലോക്കോമോട്ടീവ്സ് ഇൻ ഇന്ത്യ മാനുഫാക്ചർഡ് അറ്റ് ചിത്രഞ്ജൻ ആണ്. അടുത്ത 19-ാമത്തെ ക്വസ്റ്റ്യൻ. ദ വീൽസ് ഓഫ് എ ട്രെയിൻ എഞ്ചിൻ ആസ് വെൽ ആസ് ബോഗീസ് ആർ സ്ലൈറ്റ്ലി ടേപ്പേർഡ്. നമ്മുടെ ട്രെയിൻ അതുപോലെ എഞ്ചിൻ്റെ അല്ലെങ്കിൽ ബോഗീസല്ലേ സ്ലൈറ്റ്ലി ടേപ്പർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയാണോ, ഫ്രിക്ഷൻ കൂട്ടാൻ വേണ്ടിയാണോ, ഫെസിലിറ്റേറ്റ് ബ്രേക്കിംഗ് ആണോ, ഫെസിലിറ്റേറ്റ് ഇൻ ടേക്കിംഗ് ടേൺസ് ആണോ? ഇറ്റ് ഇസ് ഓപ്ഷൻ ഡി ആണ്, ഫെസിലിറ്റേറ്റ് ഇൻ ടേക്കിംഗ് ടേൺസ് ആണ്. അടുത്ത 20-ാമത്തെ ക്വസ്റ്റ്യൻ. എ പൊട്ടൻഷ്യൽ മീറ്റർ മേ ബി യൂസ്ഡ് ഫോർ മെഷർമെൻറ്റ് ഓഫ് റെസിസ്റ്റൻസ്, മെഷർമെൻറ്റ് ഓഫ് കറണ്ട്, കാലിബ്രേഷൻ ഓഫ് അമ്മീറ്റർ, കാലിബ്രേഷൻ ഓഫ് വോൾട്ട് മീറ്റർ, ഓൾ ഓഫ് ദി അബോവ്. ഇറ്റ് ഇസ് ഓപ്ഷൻ എ ആണ്, പൊട്ടൻഷ്യൽ മീറ്റർ മെഷർമെൻറ്റ് ഓഫ് റെസിസ്റ്റൻസ് ഉണ്ട്, കറണ്ട് ഉണ്ട്, കാലിബ്രേഷൻ ഓഫ് അമ്മീറ്ററും വോൾട്ട് മീറ്ററും ഉണ്ട്. അടുത്ത 21. ഡാഷ് ഈസ് ആൻ ഇൻസ്ട്രുമെൻറ്റ് വിച്ച് മെഷേഴ്സ് ദി ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ഓഫ് ആൻ ഇലക്ട്രിക് സർക്യൂട്ട് റിലേറ്റഡ് ടു എർത്ത് ആൻഡ് വൺ അനദർ. ഇതെല്ലാവർക്കും അറിയാം, മേക്കർ. അടുത്ത 22. ഹൗസ് ഹോൾഡ് എനർജി മീറ്റർ ഈസ് ഏതാ? നമ്മുടെ എനർജി മീറ്റർ എന്ന് പറയുന്നത് ഏതാണ്? ഇൻഡിക്കേറ്റിംഗ് ആണോ, റെക്കോർഡിംഗ് ആണോ, ഇൻറ്റഗ്രേറ്റിംഗ് ആണോ, നൺ ഓഫ് ദി അബോവ്. ഇറ്റ് ഇസ് ഓപ്ഷൻ സി, ഇൻറ്റഗ്രേറ്റിംഗ് ഇൻസ്ട്രുമെൻറ്റ്. അടുത്ത ക്യൂ ഓഫ് ദി ക്രിസ്റ്റൽ ഈസ് ഓഫ് ദി ഓർഡർ ഓഫ് എത്രയാണ്? ക്രിസ്റ്റലിൻ്റെ ക്യൂ, നമ്മുടെ ക്രിസ്റ്റലിൻ്റെ ക്യൂ ഫാക്ടർ എന്ന് പറയുന്നത് എത്രയാണ്? 100 ആണോ, 1000 ആണോ, 50 ആണോ, മോർ ദാൻ 10,000 ആണ്? ഇറ്റ് ഇസ് ഓപ്ഷൻ 4 ആണ്, മോർ ദാൻ 10,000 ആണ്. അടുത്ത ക്വാർട്സ് ക്രിസ്റ്റൽ ഈസ് മോസ്റ്റ് കോമൺലി യൂസ്ഡ് ഇൻ ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ്. ക്വാർട്സ് ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സിന് യൂസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇറ്റ് ഹാസ് സുപ്പീരിയർ ഇലക്ട്രിക്കൽ പ്രോപ്പർട്ടീസ്, സുപ്പീരിയർ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഈ ക്വാർട്സ് ക്രിസ്റ്റലിൽ, നമ്മുടെ ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സിൽ ക്വാർട്സ് ക്രിസ്റ്റൽ മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്നത്. അടുത്ത 25-ാമത്തെ ക്വസ്റ്റ്യൻ. പവർ ഫാക്ടർ ഓഫ് ആൻ ഇലക്ട്രിക്കൽ സർക്യൂട്ട് ഈസ് ഈക്വൽ ടു കെ. പവർ ഫാക്ടർ എന്ന് പറയുന്നത് R/Z ആണ്. കൊസൈൻ ഓഫ് ദി ഫേസ് ആംഗിൾ ഡിഫറൻസ് ബിറ്റ്വീൻ കറണ്ട് ആൻഡ് വോൾട്ടേജ് ആണോ, KW/kVA ആണോ, അതോ റേഷ്യോ ഓഫ് യൂസ്ഫുൾ കറണ്ട് ടു ടോട്ടൽ കറണ്ട് അതാണോ, അതോ ഓൾ ഓഫ് ദി അബോവ് ആണോ? ഇറ്റ് ഇസ് ഓപ്ഷൻ ഇ ആണ്. പവർ ഫാക്ടർ നമുക്ക് എല്ലാം, നമുക്കിതെല്ലാം വരുന്നുണ്ട്. R/Z ഉണ്ട്, കൊസൈൻ ഓഫ് ഫേസ് ആംഗിളും ആണ്, അതുപോലെ KW/kVA ആണ്, യൂസ്ഫുൾ കറണ്ട് ടോട്ടൽ കറണ്ട് റേഷ്യോ ആണ്, ഓൾ ഓഫ് ദി അബോവ് ആണ് ആൻസർ വരുന്നത്. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ 25 ക്വസ്റ്റ്യൻസ് ഇത്രയാണ്. അപ്പോൾ ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാമിനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് നോക്കിയത്. അപ്പോൾ നിങ്ങൾ ഇലക്ട്രിക്കൽ ഇതൊക്കെ നോക്കുക, ഇതൊക്കെ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. JFET ഏത് ഡിവൈസ് ആണ്, വോൾട്ടേജ് ഡ്രിവൺ ഡിവൈസ് ആണ്, ട്രാൻസിസ്റ്റർ ഏത് ഡിവൈസ് ആണ്, ഓക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ 25 ക്വസ്റ്റ്യൻസ് എല്ലാവരും പഠിക്കുക, ഓക്കെ. താങ്ക് യു.